आदाब बच्चों, आज के क्लास में आप सबका इस्तकबाल है। तो बताइए, पिछले क्लास में टीचर ने किसकी बात सुनाई थी? जी, रोहन के अब्बा गोगुलदास और उसकी अम्मी की बात सुनाई थी। अच्छा बच्चों, तो बताइए किसके बारे में बात कर रहे थे वो? जी, जामुन के पेड़ के बारे में बातें कर रहे थे। तो बताइए कि ये जामुन का पेड़ रोहन के अब्बा क्यों काटना चाहते हैं? जी हाँ, वेरी गुड, क्योंकि उनके घर में कमरों की और ज़रूरत है, तो वो ज़्यादा कमरा बनवाना चाहते हैं। अच्छा, तो बताइए उसकी अम्मी ने क्या कहा? जी, हम इस सायदार दरख्त को नहीं काटेंगे। तो अब्बा ने इस पर क्या जवाब दिया? जी हाँ, ये जामुन का पेड़ तो रोहन और उसके साथियों की जान है, इसलिए हम इस दरख्त को नहीं काटेंगे। അതെ, ഈ ഞാവൽ മരം രോഹന്റെയും കൂട്ടുകാരുടെയും ജീവനാണ്, അതുകൊണ്ട് നമ്മൾ ഈ മരം മുറിക്കണ്ട എന്നാണ് ഗോകുൽദാസ് പറഞ്ഞത്. अच्छा बच्चों, तो कुछ और बातें करें? ठीक है, आपको गांव बहुत पसंद है ना? जी, मैं जानती हूँ। गांव के हरे भरे खेत, नदी, पेड़ पौधे, सब कुछ आपको बहुत अच्छे लगते हैं। खेतों की हरियाली का नज़ारा बहुत खूबसूरत होता है ना? नदी में तैरना, तैरना क्या है, स्विमिंग करना, बहुत मज़ा आता है। और पेड़ों के शाख पर झूला झूलना, ऊना लाडूगा, पेड़ों पर चढ़ना और उसके आगे पीछे आँख में चोली खेलना। क्या है आँख में चोली? जी, कन्नारम बुत्ती कलिक्युगा। ये सब कुछ बहुत अच्छा लगता है ना? सच में गांव का नज़ारा बहुत खूबसूरत है। ना गाड़ियों का शोर, ना धुआं। शोर क्या है? जी, शब्दम, साउंड, और धुआं पुगा। ताज़ा हवा और साफ पानी, ये चीज़ें सबको सेहतमंद बनाए रखता है। याद है ना आपको, जब भी हम तस्वीर देखते हैं गांव की, तो उसमें क्या नज़ारा होता है? जी, बहुत खूबसूरत नज़ारा होता है। और अक्सर शायरी और कहानियों में भी हमें खेतों की हरियाली, पेड़ पौधे और साफ पानी देखने को मिलते हैं। गांव की हरियाली आँखों के सामने आ जाती है। हरे भरे पेड़ों का छांव हमारे दिल को छू जाता है। देखिए बच्चों, हमारा रोहन भी पेड़ों से बहुत प्यार करता है। उसके घर में भी कौन सा पेड़ है? जी, जामुन का पेड़। वेरी गुड। और जामुन का पेड़ रोहन और उसके साथियों की जान है ना बच्चों? रोहनुम कूटुगार्कुम जामुन का पेड़ अत्र गंग इष्टान अल्ले। आपको पता है बच्चों, हमारा रोहन भी आपकी तरह बहुत अच्छा गाता है। आप सुनना चाहते हैं रोहन का प्यारा गीत? तो चलिए सुनते हैं रोहन का प्यारा नज़्म, दरख्तों से मोहब्बत। ठीक है? दरख्तों पर है चिड़ियों का बसेरा,
दरख्तों से मिले साया घनेरा, दरख्तों पर है चिड़ियों का बसेरा। दरख्तों से मिले साया घनेरा, खुशी से चहचहाते हैं परिंदे, खुशी से चहचहाते हैं परिंदे, खुदा की हम्द गाते हैं परिंदे। दरख्तों पर है चिड़ियों का बसेरा, मुसाफिर धूप से घबरा के आए, मुसाफिर धूप से घबरा के आए, तो ठंडी छाओं में आराम पाए। दरख्तों पर है चिड़ियों का बसेरा, सड़क मैदान रस्तों पर घरों पर, सड़क मैदान रस्तों पर घरों पर, दरख्तों का असर है मौसमों पर। दरख्तों पर है चिड़ियों का बसेरा, बड़े बूढ़े हमारे कहे गए हैं, बड़े बूढ़े हमारे कहे गए हैं, दरख्तों से हजारों फायदे हैं। दरख्तों पर है चिड़ियों का बसेरा, बड़ों की ये नसीहत याद रखे, बड़ों की ये नसीहत याद रखे, दरख्तों को सदा आबाद रखे। दरख्तों पर है चिड़ियों का बसेरा, दरख्तों की हिफाजत हम करेंगे, दरख्तों की हिफाजत हम करेंगे, दरख्तों से मोहब्बत हम करेंगे। दरख्तों पर है चिड़ियों का बसेरा, दरख्तों से मिले साया घनेरा। कैसी लगी हमारा रोहन की नज्म? हमारा रोहन बहुत अच्छा गाता है ना? बिल्कुल आपकी तरह। अच्छा, अब बताइए रोहन ने किसके बारे में नज्म पेश की है? जी, दरख्त के बारे में। शाबाश। तो ये बताइए कि दरख्त क्या है? जी हाँ, पेड़ है। हाँ, पेड़ है। बहुत अच्छे। अब बताइए ये पेड़ों से क्या-क्या फायदे मिलते हैं? जी, एंदोके प्रयोजनमानुल्लदे नम्मुडे मरंगल कोंड? जी हाँ, पेड़ हमें साया देता है, साया तनल नल्गुनु, फल फूल भी देता है, फ्रूट और फूल भी देता है। अच्छा, अब और क्या क्या है जरा वो भी बताइए। जी, पेड़ों पर कौन घोंसला बनाता है? जी हाँ, परिंदों का आशियाना यानी घोंसला अक्सर पेड़ों पर होता है। आशियाना और घोंसला पक्षिगल्डे कूड़ ले अधिगवुं मरंगलिल नम्मल कानारुंड अल्ले। और परिंदों की चहचहाहट है। चहचहाहट क्या है? कलगल शब्दम। फिर उस चहचहाहट के जरिए
വോ ഹുദാക്കെ ഹംദ് ബി ഗാതേ ഹേ, ദൈവത്തിനെ സ്തുതിക്കുകയും ചെയ്യുന്നു. ഫിർ ക്യാ ക്യാ ഹേ ബതായിയേ. അച്ഛാ, മൗസം കി തബ്ദീലി പേഡ് പൗദോ സേ ജുഡി ഹോതി ഹേ. മൗസം കി തബ്ദീലി ക്യാ ഹേ? ജീ, ക്ലൈമറ്റ് ചേഞ്ചിങ്, കാലാവസ്ഥ വ്യതിയാനം മരങ്ങളുമായി ബന്ധപ്പെട്ടതാണ് അല്ലേ? ठीक है बच्चों, आप तो बड़े समझदार हैं. परिंदे और जानवर भी पेड़ पौधों के सहारे से ही जीते हैं, है ना? तो यहाँ रोहन ने एक पैगामी नज्म पेश की है. पैगामी नज्म का मतलब क्या है? जी, मैसेज से, संदेशम से भरा हुआ नज्म है. ठीक है बच्चों, तो आप भी रोहन की तरह പേടോ കി ഹിഫാസത് കീജിയേഗാ ജറൂർ. ടീക്കേ, നിങ്ങളും രോഹനെ പോലെ മരങ്ങളെയൊക്കെ സംരക്ഷിക്കണം. യഹി നഹി ബച്ചോ, ആപ്കോ പതാ ഹേ, ഹമാരാ രോഹൻ സ്കൂൾ മേ കിസി മുഖാബ്ലേ മേ അവ്വൽ ആയാ ഹേ. കോൺസേ മുഖാബ്ലേ മേ? ചലിയേ ദേഖ്തേ ഹേ സബക് കാ ദൂസരാ ഹിസ്സാ. അച്ഛാ, തും ആഗേ രോഹൻ ബേട്ടേ, അഭി അഭി തുമാരാ ഹി സിക്ര ഹോ രഹാ ഥാ. तुम बहुत खुश नजर आ रहे हो, क्या बात है? देखिए अब्बू, मुझे ये ट्रॉफी इनाम में मिली है. माशा अल्लाह, क्या बात है, ये किस लिए मिली है बेटा? आज स्कूल में अफसाना निगारी का मुकाबला हुआ जिसमें मुझे पहला इनाम मिला है. शाबाश बेटे, तुमने तो कमाल कर दिया. अच्छा बताओ, तुमने क्या लिखा था? अफसाने का मौजू जामुन का पेड़ था. रोहन का जवाब सुनते ही माँ बाप एक दूसरे को देखने लगे. समझ गए ना आप? चलिए एक और बार पढ़ते हैं. अच्छा, तुम आगे रोहन बेटे, अभी अभी तुम्हारा ही जिक्र हो रहा था. जिक्र क्या है? जी, याद करना और मिकुगा. तुम बहुत खुश नजर आ रहे हो, क्या बात है, नी वाले संतोषवान आनलो. देखिए अब्बू, मुझे ये ट्रॉफी इनाम में मिली है. इनाम क्या है? जी, सम्मानम, गिफ्ट. माशा अल्लाह, क्या बात है, ये किस लिए मिली है बेटा? आज स्कूल में अफसाना निगारी का मुकाबला हुआ. ये मुकाबला क्या है? जी, कॉम्पिटिशन, मलसरम. तो अफसाना निगारी का मुकाबला हुआ, कॉम्पिटिशन हुआ, जिसमें मुझे पहला इनाम मिला है. पहला इनाम, अव्वल, फर्स्ट. शाबाश बेटे, तुमने तो कमाल कर दिया. कमाल करना क्या है? जी, गंभीरमाकुगा, अडिपोली आकुगा എന്നൊക്കെ നിങ്ങൾ പറയാറില്ലേ, അതുതന്നെ. अच्छा बताओ, तुमने क्या लिखा था? अफसाने का मौजू जामुन का पेड़ था. मौजू क्या है? टॉपिक है. तो अफसाने का मौजू जामुन का पेड़ था. रोहन का जवाब सुनते ही माँ बाप एक दूसरे को देखने लगे. अब बताइए, रोहन क्यों खुश नजर आ रहा था? जी, क्योंकि रोहन को एक ट्रॉफी इनाम में मिली है. रोहन ട്രോഫി സമ്മാനമായി കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ടാണ് രോഹൻ ഇത്രയും സന്തോഷവാനായിരിക്കുന്നത് അല്ലേ? അച്ഛാ ബത്തായിയേ, രോഹൻ കോ യെ ട്രോഫി കിസ്ലിയേ മിലി? രോഹൻ എന്തിനാണ് ഈ ട്രോഫി കിട്ടിയത്? ജീ, ക്യൂക്കെ ഉസ്നെ സ്കൂൾ മേ അഫ്സാന നിഗാരിക്കെ മുക്കാബ്ലേ മേ ഹിസ്സ ലിയാ ഥാ ഓർ വോ അവ്വൽ ഭി ആ ഗയ. അഫ്സാന നിഗാരി കഥാരചനയുടെ മത്സരത്തിൽ രോഹൻ പങ്കെടുത്തിരുന്നു, അതിൽ അവന് ഫസ്റ്റ് കിട്ടിയിട്ടുണ്ട്. റോഹൻക്ക് അഫ്സാനക്ക മൗസു ടോപ്പിക്ക ഹേ ജാമുൻ കാ പേട് ഹേ. വെരി ഗുഡ്. അരെ വാ, ആപ്നെ തോ കമാൽ കർ ദിയ, ബഹുത് അച്ഛേ. ബച്ചോ, റോഹൻ കാ ജവാബ് സുൻകർ ഉസ്കെ മാ ബാപ് ആപസ് മേ ദേഖ്നേ ലഗേ, ഐസാ ക്യൂ ഹുവാ? റോഹന്റെ മറുപടി കേട്ട് തൻ്റെ മാതാപിതാക്കൾ പരസ്പരം നോക്കാൻ തുടങ്ങി. എന്തായിരിക്കും അവൻ അങ്ങനെ ചെയ്തത്? ജീ, ഷാബാഷ്. രോഹൻകെ അമ്മിയബ്ബ ജിസ് ബാത് പർ ചർച്ച കർ രഹേ ഥേ, രോഹനെ
उसी को अपने अफसाने का मौजू बना दिया और इनाम भी हासिल कर लिया। അതെ, രോഹന്റെ മാതാപിതാക്കൾ ചർച്ച ചെയ്തിരുന്ന അതേ വിഷയത്തിലാണ് രോഹൻ ചെറുകഥ എഴുതിയതും ഒന്നാം സ്ഥാനം നേടിയതും, അല്ലേ? ഇസ്ലിയെ വോ ദോനോ ഏക് ദൂസരേക്കോ ദേഖ്നേ ലഗെ. ടീക്കെ ബച്ചോ, സെറാ സോച്ചിയെ, അഗർ രോഹൻ കെ അബ്ബാനെ വോ ജാമുൻ കാ പേട് കാട് ദിയേ തോ ഹമാരാ രോഹൻ കാ ഹാൽ ക്യാ ഹോതാ? രോഹന്റെ അബ്ബ ആ ജാമുന്റെ പേട് വെട്ടി മാറ്റിയിരുന്നെങ്കിൽ നമ്മുടെ രോഹന്റെ അവസ്ഥ എന്താകുമായിരുന്നു? ബാപ് രേ, ഹം സോച് ഭി നഹീ സക്തേ, ഹമാരാ രോഹൻ കാ ഹാൽ തോ മായൂസ് ബൻ ജാതി, രോഹൻ കി ജിന്ദഗി മായൂസി മേ ഗുസർ ജാതി, വളരെ നിരാശനായി പോവുമായിരുന്നു നമ്മുടെ രോഹൻ, അല്ലേ? അബ്ബ തായിയെ ബച്ചോ, ഇസ്കേ ബാദ് രോഹൻ ഓർ ഉസ്കേ മാബാപ് കെ ദർമ്യാ ക്യാ ക്യാ ബാത്തേ ഹുയി ഹോഗി? അപ്പോ മക്കളെ, അതിനുശേഷം രോഹനും മാതാപിതാക്കളും എന്തൊക്കെ സംസാരിച്ചിട്ടുണ്ടാവാം ഒന്ന് പറഞ്ഞു നോക്കിയാലോ? ജി രോഹനെ കഹാ ഹോഗാ കെ യേ ജാമുൻ കാ പേട് മേരി ജാൻ ഹേ, മേ ഇസ് ജാമുൻ കെ പേട് സേ ബഹോത് പ്യാർ കർത്താ ഹൂ. അച്ഛാ ബച്ചോ, യേ സുൻകർ ഉസ്കി അമ്മീനെ ക്യാ കഹാ ഹോഗാ? ജി തുമ്ഹാരാ ഇനാം ഓർ തുമാരി ബാത്തേ സുൻകർ ബഹോത് ഖുഷി ഹുയി, നിന്റെ ഈ ഗിഫ്റ്റ് സമ്മാനവും നിന്റെ ഈ സംസാരവും കേട്ടപ്പോ എനിക്ക് വളരെ സന്തോഷമായി എന്ന് പറഞ്ഞിട്ടുണ്ടാവും, അല്ലേ? തോ അബ്ബാനെ ക്യാ കഹാ ഹോഗാ വോ ഭി സരാ ബതായിയേ. ജി അബ്ബാനെ യേ കഹാ കെ ബേട്ടെ തുമ്നെ ഹമാരി ആഖേ ഖോൽ ദി. ജി ആഖേ ഖോൽ ദേനെ കാ മത്ലബ് ക്യാ ഹേ? ഹാ, കണ്ണു തുറപ്പിക്കുക, മോനെ നീ ഞങ്ങളുടെ കണ്ണു തുറപ്പിച്ചു എന്ന് പറഞ്ഞിട്ടുണ്ടാവും, അല്ലേ? വർണ ഹംനെ തോ ഇസ് പേഡ് കോ കാട്ടനേ കാ സോച്ചാ താ, തോ രോഹനെ ക്യാ കഹാ? തോ ക്യാ ആപ് ഇസ് പേഡ് കോ കാട്ടനാ ചാത്തേ തേ? ജി നിങ്ങൾ ഈ മരം വെട്ടാൻ പോവുകയായിരുന്നോ? തോ അബ്ബാനെ ക്യാ കഹാ? ജി നഹീ ബേട്ടാ, ഹം സബ് മിൽക്കർ ഇസ് പേഡ് കി ഹിഫാസത് കരേങ്കേ, ഞങ്ങൾ എല്ലാവരും കൂടി ഈ മരത്തെ സംരക്ഷിക്കും. തോ അമ്മീനെ ഇസ്കാ ജവാബ് ക്യാ ദിയാ? ജി ജറൂർ ബേട്ടാ, ഹം ഇസ് സായദാർ പേഡ് കോ ദരഖ്ത് കോ നഹീ കാട്ടേങ്കേ. തോ രോഹനെ ഖുഷി സേ കഹാ ശുക്രിയ. തോ ആപ് എക് കാം കീജിയെ, ഇസീ തരഹ കെ മുക്കാലിമേ ഡയലോഗ്സ് ഓർ ഭി ലിഖിയേ, ഓർ ഭി ലിഖ് കെ ബഡായിയേ, ഓർ അപ്നേ ടീച്ചർ കോ ഭേജ് ദീജിയേ. ഠീക്കേ? അപ്പോൾ രോഹനും അവന്റെ മാതാപിതാക്കളും ഇനി എന്തൊക്കെ സംസാരിച്ചിട്ടുണ്ടാവാം അതൊക്കെ എഴുതി ഡയലോഗ്സ് വലുതാക്കി നിങ്ങൾ നിങ്ങളുടെ ടീച്ചർക്ക് അയച്ചു കൊടുക്കാൻ മറക്കല്ലേ. ഓർ ബച്ചോ, യേ തസ്വീർ ദേഖിയേ, ഇസ് തസ്വീർ മേ ക്യാ ക്യാ ഹേ? ജി ടീലാ ഹേ, വെരി ഗുഡ്, കുന്ന്. ഫിർ ഹാ കാട്ടേ ഹുവേ പേടോ കേ ടുക്കടേ ഇധർ ഉധർ ബിഖരേ പടേ ഹേ, വെട്ടിമാറ്റിയ മരത്തിന്റെ അവശിഷ്ടങ്ങളും അവിടെവിടങ്ങളായി കിടക്കുന്നുണ്ടല്ലേ. അബ് ഓർ ക്യാ ക്യാ ഹേ ഇസ് തസ്വീർ മേ? ജി വെരി ഗുഡ്, ഏക് ആദ്മി സീഡി പക്കഡ്കർ നീച്ചേ ഖടാ ഹേ, സീഡി ക്യാ ഹേ? ഹാ ഏണി ലാഡർ ഹേ, ഓർ ഏക് ലഡ്കി ഊപ്പർ സേ ബോർവെൽ കേ ജരിയെ, ബോർവെൽ യാനി കുഴൽ കിണർ കേ ജരിയെ പാനി ലേ രഹി ഹേ. തോ ബതായിയെ ബച്ചോ, യേ തസ്വീർ ക്യാ ബയാൻ കർ രഹി ഹേ? ജി ബിനാ പാനി കേ സൂഖേ ജമീൻ കി തരഫ് ഇഷാരാ ഹേ, ഹേ നാ? അതേ മക്കളെ, മരങ്ങൾ മുറിച്ചു മാറ്റിയും കുന്ന് ഇടിച്ച് നിരപ്പാക്കിയും വയലുകളിൽ മണ്ണ് നിറച്ചും വീടും ഫാക്ടറിയും നിർമ്മിക്കുകയും ചെയ്യുമ്പോൾ അത് പ്രകൃതിയെ പ്രതികൂലമായി ബാധിക്കുന്നു, അല്ലേ കൂട്ടുകാരെ? അപ്പോൾ ചുറ്റുപാടുമുള്ള മണ്ണൊക്കെ എടുത്ത് അവിടെ കുഴൽക്കിണർ മാത്രം ബാക്കിയായി നിൽക്കുകയാണ്, അല്ലേ? തോ ബച്ചോ, യഹാം ഭി ഐസേ ഹി ഏക് ഹാലത് നസർ ആതി ഹേ, ഹേ നാ? ജേസേ പേഡ് പൗദോ കോ ബർബാദ് കർനേ വാലാ
और फितरत को नुकसान पहुंचाने वाला, फितरत को नुकसान पहुंचाना प्रकृति ये नशिपिकुगा, तो कौन है ऐसा नुकसान पहुंचाने वाला, कौन है? जी वेरी गुड, इंसान है। और इंसान ने सबकी जिंदगी मुश्किल बना दिया है ना। जरा सोचिए बच्चों, इंसान की ये हरकत क्या सही है? മനുഷ്യന്റെ ഈ ക്രൂരതകൾ, ഈ ക്രൂര രീതി ശരിയാണോ കൂട്ടുകാരെ? നഹീന തോ ദുനിയാക്ക് ഹർ മുഷ്കിൽ കാ ജിമ്മേദാർ സിർഫ് ഇൻസാൻ ഹൈ ഓർ യേ ബാത് സച്ച് ഭി ഹൈ ഠീക്ക് ഹൈ ബച്ചോ തോ ഇസ്കാ നതീജ കിസ്കോ ഭുഗത്നാ പഡ്താ ഹൈ മനുഷ്യൻ ചെയ്തു കൂട്ടുന്ന പ്രകൃതിയോടുള്ള ഈ ക്രൂരത ആരാണ് അനുഭവിക്കേണ്ടി വരിക? ജീ പൂരെ ജാൻദാരോ കോ ഭുഗത്നാ പഡ്താ ഹൈ എല്ലാ ജീവജാലങ്ങളും അനുഭവിക്കേണ്ടി വരും അല്ലേ? അബ് ബതായിയേ ദോസ്തോ, യേ പേഡ് കി ബർബാദി സേ ജാൻദാരോ കാ ക്യാ ഹാൽ ഹോഗാ? ജീ ജാൻവർ ഓർ പരിന്ദേ ഇസ് ദുനിയാ സേ ഹി മിട് ജായേംഗേ, വോ സബ് മർ ജായേംഗേ। പേഡ് പൗദേ ഓർ പാനി കേ ബിനാ ദുനിയാ മേ കോയി ഭി ജാൻദാർ ജീ നഹീ സക്തേ। മരവും വെള്ളവും ഇല്ലെങ്കിൽ ഈ ലോകത്ത് ഒരു ജീവജാലങ്ങളും നിലനിൽക്കുകയില്ല അല്ലേ കൂട്ടുകാരെ? പേട് നഹോത്തോ ജാൻദാർ കാ ക്യാ ഹാൽ ഹോഗാ? ഏ കാം കീജിയേ, ഇസി തരക്കെ ചന്ദ് ജുംലെ ആപ് ലിഖിയേ ഓർ അപ്നെ ടീച്ചർ കോ ഭേജ് ദീജിയേ। കുറച്ച് ജുംലകൾ എഴുതി, സെന്റൻസുകൾ എഴുതി നിങ്ങൾ നിങ്ങളുടെ ടീച്ചറിനെ അയക്കാൻ മറക്കല്ലേ। തോ ബച്ചോ इसलिए हमें क्या करना चाहिए? जी पेड़ों की हिफाजत करनी चाहिए। മരങ്ങളെ നമ്മൾ സംരക്ഷിക്കേണ്ടതുണ്ട് അല്ലേ കൂട്ടുകാരെ? ജീ എക് ബാത് പൂച്ചു ആപ്സെ, യൗമെ മാഹോലിയാത് മേ യാനി പരിസ്ഥിതി ദിനം മേ ആപ്കോ സ്കൂൾ സേ ക്യാ മിൽതാ ഹൈ? ജീ ഛോട്ടെ ഛോട്ടെ പൗദേ മിൽതേ ഹൈ ഓർ ആപ് ഉസ് പൗദോ കാ ക്യാ കർതേ ഹൈ? जी हाँ, अच्छा, वेरी गुड, आप तो बहुत अच्छे हैं। आप उसे मिट्टी में लगा देते हैं। अच्छा जी, और बच्चों आपको इसी तरह बहुत सारे पौधे अपने स्कूल के और घर के आंगन में लगाना है, ठीक है? और देखिएगा आपका लगाया हुआ ये पौधा एक दिन बहुत बड़ा पेड़ बन जाएगा। और दिवस निंगल नट्ट तई വലിയ മരമായി മാറും। ഫിർ കിത്തനോ കി ജിന്ദഗി ഖുശാലി സേ ബർദേഗ, എത്ര പേരുടെ ജീവിതമാണ് സന്തോഷത്തിലാക്കുക അല്ലേ? തോ ആപ് എക് കാം കീജിയേ, ആജീ സേ ശുരു കീജിയേ, ഛോട്ടെ ഛോട്ടെ പൗദേ ലീജിയേ ഓർ അപ്നെ ഘർ ഓർ സ്കൂൾ കെ ആംഗൻ കോ സജാ ദീജിയേ, ഠീക്കേ? അച്ഛാ ദോസ്തോ, അബ് ഹം ഇജാദത് ചാത്തേ ഹൈ, നയ നയ സബക് കെ സാത്ത് ഫിർ മുലാഖാത് ഹോഗി। तब तक के लिए शुक्रिया, खुदा हाफिज़।